നമസ്കാരം. ബൈക്കൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന ഒരു സാധനം കേട്ടോ. ബൈക്കിൻ്റെ മുകളിൽ പോകുമ്പോൾ മൊബൈലൊക്കെ വെക്കുന്ന ആൾക്കാർക്ക് ഒരു ഐറ്റം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു ഹെൽമെറ്റ് പോലത്തെ ഒരു സിസ്റ്റമാണ് സംഭവം. ഇതാണ് ഇതിൽ നമ്മൾ മൊബൈൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിൽ വെയിലടിക്കാതിരിക്കാനും മഴ കൊള്ളാതിരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു സേഫ്റ്റി ഇതാട്ടോ, ഒരു ക്യാപ്പാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള മാർക്കറ്റിൽ കിട്ടുകയാണെങ്കിൽ വാങ്ങിക്കോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇത് നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എവിടുന്ന് വാങ്ങിച്ച് എന്ത് റേറ്റായി എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊരു ഹെൽപ്ഫുൾ ആവും. ഓക്കെ, താങ്ക്സ്.